ഗ്രാമസേവൻ ഒരുപാട് ശാസ്ത്രം മഴയുടെ ഭൂതന്മാരോട് സംഭവിച്ചുകൊണ്ട് കൊടുത്തിരിക്കുന്ന ആരാണ് അയാൾക്ക് തക്കവണ്ണം ആണ്ടുവരക്കാട് തക്കവണ്ണം പിടിച്ചു അതുകൊണ്ട് ഈ യാഗഭൂമി യാഗം തന്നെയാണല്ലോ നിന്റെ ശരീരം കൊണ്ടോ വ്യാധിയൊക്കെ ഉണ്ടെന്ന് വരികയും അതിനൊക്കെ മാതാവ് എന്റെ കാർന്നവനായ ആത്മാവിനെ കൊഴുത്തു പ്രകാരം നടത്തിച്ചെന്ന് എന്ത് വേണം എന്നൊക്കെ എന്റെ മാതാക്കന്മാരെ ഇവരെ അങ്ങനെയുള്ളതായ അനുഭവിച്ചെങ്കിൽ കൈമലൊക്കെ അപേക്ഷിച്ചു എങ്കിലും ഇപ്പോൾ മാതാവിൻ്റെതായ ശ്രമവും ഗുരുവായൂരും എട്ടിനത്തിൽ നിന്ന് ബന്ധെടുത്തിരിക്കുന്നതായ അനുഭവം അതുകൊണ്ട് അത് പ്രകാരം ആത്മാവ് സാക്ഷിഭൂതനായിരിക്കുന്നതായ എല്ലാം തരുവാൻ പഠിച്ചിട്ട് വളർത്തുവാൻ ക്ഷീരം വന്ന് ഒരു വ്യാധി വരുന്നതായ വ്യക്തിക്ക് അതിന് ആ മഹാവ്യാധിയെ പറ്റി അകലെയാക്കി മാതാവിൻ്റെ ക്ഷീരം വന്നിട്ട് അതിൻ്റെതായ നൈവേദ്യങ്ങളും ഇതിനകത്തോടും ശക്തിമത്തായിരിക്കുന്നതായ ചൈതന്യങ്ങൾ തന്നിട്ട് അതോടെ താത്മകരായ ആത്മാവ് ഏത് പ്രകാരം കൊടുക്കുന്നു അത് പ്രകാരം വില തീരെ വലിയ വില ഇന്നും ഉണ്ടല്ലോ അകത്തെത്തി ഇവിടെ ആയിരത്തിന് അല്ലേ ഭ്രാന്തിൻ്റെതായ വാഴവിളി അല്ലെ എൻ്റെതായ വാഴവിളി ശേഷം കണ്ണും ചെപ്പും കാണാത്ത ആൾത്തരം ഐവരിൽ കരുത്തരായിരിക്കുന്നതായ കാലക്കുടിയുടേതായ വലിയരും തക്കനും പടക്കവും സഹകരവും നൈന്തവർ കൂടിപ്പിടുന്ന യോഗമായിട്ട് അതുപോലെ ആത്മപ്രദേശങ്ങളൊന്നും വേണ്ട മാതാവിനെയും നിങ്ങളെയും ധ്യാനിച്ചാൽ ഏത് പ്രകാരം എന്റെ കാർന്നവൻ ചെയ്തിട്ടുണ്ട് അത് പ്രകാരം തന്നെ പൂർവാനുള്ളതായ കൈവല്യം ഞങ്ങൾ കൈവല്യമുണ്ടായി. ഇരുപത്തിരണ്ടിരിക്കുന്നതായ ആ ക്ഷേത്രാംഗങ്ങൾക്ക് ഇന്ന് അതെ ഇതിനകത്തോട് മുൻപേതുമായിട്ട് കടക്കത്തൽസ്ഥാനം മുൻപേതുമായിട്ട് ഇങ്ങനെതായ കാരണവൻ്റെതായ അല്ലെ കർമ്മങ്ങൾ വിശേഷിച്ചും പൂജാതി കർമ്മങ്ങൾ അല്ലെ അതൊക്കെ ചെയ്തു പോരുന്നുണ്ടോ അല്ലെ പൂജാരി അതുപ്രകാരം നീ ആശിച്ചതോ ആശിപ്പാനുള്ളതോ സാധിച്ചതോ ഇപ്പോൾ സാധിച്ചില്ലേ അത് മാതാവിൻ്റെതായ ഉദരത്തിൽ നിന്നും കിടക്കുന്ന കാലത്ത് ഉള്ളതായ ചിന്തിച്ചുവല്ലോ അത് തന്നെ പരമഭാഗ്യം തന്നെ ഇനി കാണുവാനുണ്ടെന്നല്ല കൂടി അമൃതക്കാരാ മുൻപേതുമായിട്ട് വള്ളംകോട് നായർ വള്ളത്തെ പുറത്ത് മുൻപേതുമായിട്ട് മാതാക്കന്മാരുമായ അല്ലെ ഒക്കെ ഗ്രാഹം അതിൽ ഇങ്ങനെ എത്ര ഭാരമേറിയ താളം നിങ്ങൾക്ക് വരികയും അതിനെയൊക്കെ
പരത്തിക്കെട്ട് ഈ സ്വാമി ഉണക്കിയിട്ട് ഒന്ന് എടുത്തിട്ടുണ്ടല്ലോ. ഇതിനകത്തോടും അല്ലെ അനേകം ഞങ്ങളുടേതായ കർമ്മങ്ങൾ അപ്പത്തിനാലും അല്ലെ മനസ്സ് കൊണ്ടും ശരീരം കൊണ്ടും ചെയ്തിട്ടുണ്ടല്ലോ. അതിൻ്റെതായ പരിണത ഫലം തന്നെയാണ് അല്ലെ തറവാടെങ്കിൽ നിന്ന് കിട്ടിയത്. എന്റേതായ കാര്യക്കാരൻ എന്റേതായ ശക്തിയെ തന്നെയാണ്. അതുകൊണ്ട് ഇതിനകത്തോട് വിരോധമായ കർമ്മങ്ങളൊക്കെ കാലം ഉണ്ടാക്കി വയലും ആധാരമുള്ളതായ മനുഷ്യങ്ങളെ എങ്കിലും ഇതിനകത്തോടുമായിട്ട് പരമയ്ക്ക് ചെയ്യുവാൻ്റെ ഇതിനായ എങ്കിലും ഞങ്ങളിരിക്കുന്നതായ പരമാനന്ദത്തിന് അനുഭവിക്കൽ താഴും താക്കുവാനും ഓർക്കുവാനും അടക്കുവാനും തക്കവണ്ണം വാർത്തയിൽ അഭിമാനം തന്നെ അത് ഞാൻ ചെയ്ത് നോക്കിയതാണ്.
ആരോഗ്യക്കാരന്മാരോട് തന്നെ ശേഷം എമ്പതികളോട് തന്നെ സമരാതിരം പാറകൾ വെച്ചിട്ട് കാര്യത്തിനും മെസ്സേജിനും കൊഴുതുകൊണ്ടതിനും അതുകൊണ്ട് നിർത്തലയാണ് അനേക അഭിമാനങ്ങൾക്കും ശേഷം പ്രവർത്തിക്കാൻ ആരംഭിക്കാറുണ്ട് ശേഷം വലിയ തക്കവണ്ണം കുത്തുവനാ വെരിഞ്ഞിറയുന്നത് കാര്യത്തിൽ പോലും നടാതെ കയ്യാതെ കൊണ്ടുപിടിച്ച് അവർ വെള്ളിക്കിണ്ണിൽ പാലവർന്നു വെള്ളവരും കാർമ്മവും കയ്യാധാരമായിട്ടും പൂജാരി കയ്യാധാരമായിട്ടും മനുഷ്യന്റെ കയ്യാധാരമായിട്ടും അനേക രസങ്ങളും വരികയും അതിൽ ഒരു രസത്തെ വിട്ടൊഴിഞ്ഞിട്ട് ശരീരത്തെ കണ്ടുവരും.
എന്റെ അടുത്ത അനുഷ്ഠാനാലയമായിട്ട് ഉദയകാലത്ത് ഇവിടെ ഉറ്റിരിക്കുന്നതായ സൂര്യന്റെ കവ പോലെ മാതാവിനെ കണ്ടല്ല കാരണം ഇപ്പോഴെങ്കിലും ദൈവം തന്നെയാണോ നിങ്ങൾക്ക് സത്യം തന്നെയാണോ അതായത് ചൊല്ലിട്ട് എല്ലാം പൊതുവായിട്ട് തിരുന്തലിരിക്കുന്നതായ എന്നതായിരിക്കുന്നതായ കൊണ്ട് വളർത്തിയിട്ട് ഇതിന്റെ കാര്യമൊക്കെയാണ് കേട്ടോ.
എല്ലാം മക്കൾക്കുണ്ടാവുന്നു അതെ തെക്കനും വടക്കനും അതെ കുറ്റിരിക്കുന്നതാ എല്ലാവരും അതെ ഒറ്റ രാശികൾ ചേർന്നിട്ട് അതെ അതെ മുത്തിൽ കോർത്തിരിക്കുന്നതായ മുത്തും പവിഴം പോലെ മാതാ ഇപ്പത്തിങ്കൽ അരിയായിപ്പോയിരുന്ന ഒരു വസ്തു ഇതിനെ കൊണ്ട് വാങ്ങുവാനും വളർത്തുവാനും തുടങ്ങാൻ ഡസ്റ്റാണ് കൊള്ളട്ടെ അതുകൊണ്ട് അല്ലെ അടുക്കളയാത്ത സാധനങ്ങളായിട്ട് കൊണ്ടുവരുന്നുണ്ടല്ലോ
പിടിച്ചുകൊണ്ട് കരയോളം സത്യം കാണണം കണ്ടുകൊണ്ടാകണേ എന്റെ രാഗത്തേവാ വിശ്വസിച്ച് അടുത്ത മനുഷ്യാനുദയമായിട്ട് കാറും പൂജാരി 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 മനുഷ്യങ്ങളെ ശേഷം ഇപ്പോൾ അവിഷ്ഠാനമായിട്ട് പൂജാരി അതുകൊണ്ട് എന്റെ മനുഷ്യങ്ങളെ അതുകൊണ്ട് എന്റെ അടുത്ത നാട്ടുനാർത്ത് എന്തെങ്കിലോടും തന്നെ നാല് കുട്ടിക്കാരന്മാരോട് തന്നെ അതുകൊണ്ട് മാതാവിനോട് എല്ലാം കളിപ്പിക്കാനുണ്ടോ അല്ലെ എല്ലാം മാതാവ് അറിഞ്ഞിരിക്കുന്നതായ തന്നെയാണല്ലോ അല്ലെ മാതാവ് അറിയാത്തതായ മായകളോ മായാലീലകളൊന്നുമില്ലല്ലോ എങ്ങനെയാണ് എന്റെ അടുത്ത മനുഷ്യമായിട്ട് ഞങ്ങളെയും വിഷ്ണുമൂർത്തിയും കാര്യക്കാരൻ വന്നിരിക്കുന്നതായ അല്ലേ ഒരു കടാക്ഷം തന്നെയാണല്ലോ അതുകൊണ്ട് ഇപ്പത്തിങ്കളല്ലേ എനിക്ക് അനേകം ചൊല്ലേണ്ടതല്ല കാലം നേരമല്ല ഇനി ഉണ്ടല്ലോ 2 ദിവസത്തെ ഓണ എല്ലാം അപ്പത്തിങ്കളാവട്ടെ കേട്ടോ അതുകൊണ്ട് അന്ന് ഉത്തവണാൻ വരുന്നതിന് കൊണ്ട് പഠിച്ചിരിക്കുന്നതായ സാധനം അന്ന് വെള്ളവിലും പൊട്ടത്തേങ്ങി വെള്ളിക്കിണ്ടി പാനവൃതമായിട്ട് അന്നെന്റെ കാര്യത്തിൽ നൂറ്റാണ്ടാണ്ട് കഴിയാതമായിട്ട് കൊണ്ടുപിടിച്ച് അന്ന് ഇമ്രാനെയും തന്ത്രിയെയും കഴിച്ചതിന് ശേഷം എട്ടിലത്തിൽ കരുമണയും കൊണ്ട് കാർമണി പൂജാരി എന്ന് അനുഭവിച്ചു. എന്നാൽ ഇന്നോ അടുത്ത മനുഷ്യാനുദയമായിട്ട് കാറും തയ്യാറുമായിട്ടും പൂജാരികൾ തയ്യാറുമായിട്ടും മനുഷ്യരുടെ തയ്യാറുമായിട്ടും ഇപ്പോൾ 25 പൂജാരിയുടെ തയ്യാറുമായിട്ടും എന്റെ മനുഷ്യങ്ങളുടെ തയ്യാറുമായിട്ടും കൊണ്ടുവച്ചിരിക്കുന്നതായ ഈ സാധനം പഞ്ചാബിനാകാതെ പഞ്ചരസത്തോണ്ട് മരവിക്കുന്നു കേട്ടോ. എന്നാൽ ഇതിൻ്റെതായ കൊടുമ നിങ്ങളുടേതായിരിക്കുന്നതായ 10 നാട്ടിൽ നിന്നും കത്തിച്ചെത്തുന്നതായ ദീപത്തിനോ കോരിപ്പിടിക്കുന്നതായ വെള്ളത്തിനോ ഏതൊരു ബുദ്ധിമുട്ട് കൂടാറിയതൊക്കെ വന്നു പക്ഷേ മാതാവ് കേട്ടോ.